എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കന്യാകുമാരി കേട്ടോ. അപ്പോൾ എൻ്റെ ബാഗിൽ കാണുന്നതാണ് വിവേകാനന്ദപ്പുറ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നത്. അപ്പോൾ തിരുവനന്തപുരം നാഗർകോവിൽ അങ്ങനെ കന്യാകുമാരി ബസ്സിനാട്ടോ വന്നത്, ട്രെയിനല്ല. ട്രെയിനൊക്കെ നമുക്ക് ഈ സമയത്ത് കിട്ടില്ല. ബസ്സിനാണ് വന്നത്. ഞങ്ങൾ 5:45 ഞങ്ങൾ രാവിലെ 5:45 ഞങ്ങളിവിടെ കന്യാകുമാരി എത്തി. നമുക്ക് സൺറൈസ് കാണാം, സൂര്യോദയം കാണാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കും ബാക്കി കന്യാകുമാരിയിലെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൊക്കെ കാണാം. അപ്പോൾ ഇതുവരെ വീഡിയോ ആയിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളിവിടെ കന്യാകുമാരി റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് റൂം. 600 രൂപ കേട്ടോ. ഞങ്ങൾ 3 പേരുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റൂം കേട്ടോ. ടിവിയും കാര്യങ്ങളും സൗകര്യം, ഫാനുണ്ട്, AC അല്ല. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. നമുക്കൊരു വാഷ് ബേസിൻ കാണാം. അത്യാവശ്യം വൃത്തിയുള്ള ബാത്റൂം കേട്ടോ. ഞങ്ങൾ കന്യാകുമാരി വരെ ബസ്സിനാണ് വന്നത്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ നാഗർകോവിലിലേക്ക് KSRTC വന്നു. അവിടുന്ന് നാഗർകോവിലിൽ നിന്ന് നമുക്ക് കന്യാകുമാരിയിലേക്ക് ഡയറക്റ്റ് ബസ്സുകളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കന്യാകുമാരി രാവിലെ 5:45 ഞങ്ങൾ പുലർച്ചെ ഇവിടെ എത്തി. അപ്പോൾ നമുക്ക് സൂര്യാസ്തമയം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. படிக்க மேலே உண்டண்ணா, உதிராட்சி உண்டண்ணா, புளிக்கூர் உண்டண்ணா. നമുക്ക് കന്യാകുമാരി ഇവിടെ വന്ന ഒരുപാട് കാഴ്ചകളുണ്ട്, ഒരുപാട് കച്ചവടക്കാരിതല്ലേ. നമ്മളെ കൂടെ ഉള്ള ഒരാളുടെ കൈ നോക്കുന്നുണ്ട്. കൈ നോക്കാൻ എത്രയാ, എന്താ പറയണേ? എന്നിട്ട്
ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. കുറേ പൈസയ്ക്ക് വേണ്ടി ഇറക്കുന്ന ആൾക്കാർ. കയ്യും കാലൊക്കെ ഇല്ലാത്തവനാണെങ്കിൽ അവൻ്റെ ഭക്ഷണമോ അല്ലെങ്കിൽ ഡ്രസ്സോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാം. കാശ് ആരും കൊടുക്കരുത്. അത് നമുക്ക് ഇവർ ചെയ്യുന്ന പ്രോത്സാഹനം. ഇത് കണ്ടിട്ട് വേറൊരാൾ പിന്നെ വിശാടനത്തിന് ഇറങ്ങും. കാരണം ഏറ്റവും നല്ല ഇപ്പോൾ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല തൊഴിലാണ് വിശാടനം. അത് പലരും ഇപ്പോൾ മുതലെടുക്കുന്നുണ്ട്. ശംഖിൻ്റെയൊക്കെ ഷോപ്പാട്ടോ. മരിയിൽ വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കും കേട്ടോ. അപ്പോൾ അതാണ്ടോ അടിപൊളി പാത്രമല്ലേ. ഇതിനകത്ത് സാമ്പാറുണ്ട്, ഇതിനകത്ത് പുതിന ചട്നി ആയിരിക്കും അല്ലേ. ഇത് നമ്മളെ തേങ്ങാ ചട്നി. ഇതൊന്നും സാധനം മസാല ആ ഇഡ്ഡലി. അടിയിൽ വാഴയിലല്ല കേട്ടോ. വാഴയിലൊക്കെ നല്ല വെട്ടി റൗണ്ട് ഷേപ്പിലാക്കി വാഴയില. 2 ഇഡ്ഡലി 55 ഉറുപ്പ്യല്ലേ 2 ഇഡ്ഡലിക്ക്. പൂരി ഇത് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ട് നോക്കാൻ പറ്റും അല്ലേ. ഈ ചട്നി എടുത്ത് നോക്കാം. സാമ്പാറിന് വെച്ച് ഒരു വെയിറ്റിംഗ് സാമാൻ റെഡി. എടുത്ത് ഒരു പീസ് എടുത്ത് ഇതിനകത്ത് മുക്കിയിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ബോട്ട് കയറാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. ഒരാൾക്ക് 50 രൂപ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടുന്ന് 50 രൂപേൻ്റെ ടിക്കറ്റ് എടുത്തിട്ടോ. അപ്പോൾ ഇവിടുന്ന് വേണം നമ്മൾ ബോട്ട് കയറിയിട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടുന്ന് ഫെറി സർവീസാണുള്ളത്. ഇത് ബോട്ടുകൾ കിടക്കുന്നു കേട്ടോ. ഇങ്ങനത്തെ ബോട്ടുകളാണ് നമ്മൾ അക്കരയ്ക്ക് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ബോട്ട് കയറി കേട്ടോ. ബോട്ട് കയറിയിട്ട് ഇവിടെ നിന്നാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ബോട്ടിൻ്റെ ഉള്ളിലുള്ള നമ്മൾ ഫ്രണ്ടിലായിരിക്കുന്നത്. Hey guys, give me a view, sir. View.
ഇവിടെ നമുക്ക് ചെരുപ്പ് അഴിച്ച് വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെരുപ്പ് അഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ കേട്ടോ. ഈ ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സ്റ്റെയറൊക്കെ കയറി നമുക്ക് മേലേക്ക് പോവാം. ഇവിടെ ഒരു സംഗതി ഇതുവരെ വരച്ചിട്ടുണ്ട്, ആരോ മാർക്ക്. അതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. അപ്പം നേരെ കന്യാകുമാരി നമ്മൾ മറ്റേ വിവേകാനന്ദ പാറയിലാണുള്ളത് കേട്ടോ. അവിടുത്തെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. സമാധി സ്ഥലമായിരിക്കും. ഞങ്ങൾ വിവേകാനന്ദ റോക്ക് പോയി റിട്ടേൺ വന്ന് റൂമിലെത്തി. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ കന്യാകുമാരിയിൽ. ഞങ്ങൾക്ക് ഉച്ചേൻ്റെ അവിടെ കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ടായിരുന്നു, പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. മഴയായത് കാരണം ഒന്നും നടക്കില്ല. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോവാണ്. ഞങ്ങളൊരു ദിവസത്തെ പ്ലാനാണ് ഞങ്ങൾ കന്യാകുമാരി ചെയ്തത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ ഒരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.